ഇന്ന് നമ്മളൊരു ഇൻവേർട്ടർ എ സിയുടെ വർക്കിങ്ങിനെ കുറിച്ചും അതിൻ്റെ പ്രാധാന്യത്തെ പറ്റിയാണ് നമ്മൾ ഇവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് ഷാർപ്പ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതിൽ എക്കോ ഇൻവേർട്ടർ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈയിടെയായിട്ട് ഇറങ്ങുന്ന സ്പ്ലിറ്റ് എ സി മോഡലുകളെല്ലാം ഇൻവേർട്ടർ ടൈപ്പാണ്. അപ്പോൾ ഇൻവേർട്ടർ ടൈപ്പിന് കൂടുതൽ ഗുണങ്ങളുണ്ട്. സാധാരണ ടൈപ്പിനെക്കാട്ടും കൂടുതൽ എനർജി കൺസേർവ് ചെയ്യുന്നതാണ്. ഇപ്പോൾ സാധാരണ എ സിയിൽ ഉള്ള കംപ്രസർ അത് വർക്ക് ചെയ്യുന്ന അതേ സമയം അതിൻ്റെ ഫുൾ കപ്പാസിറ്റിയിലാണ് അത് വർക്ക് ചെയ്യുന്നത്. മാത്രമല്ല അത് കട്ട് ഓഫ് ആയതിനു ശേഷം വീണ്ടും ഓണാകുന്ന സമയത്ത് കൂടുതൽ പവർ കൺസ്യൂം ചെയ്യുന്നു. അങ്ങനെ ടോട്ടൽ പവർ കൺസപ്ഷൻ വളരെ കൂടുതലായിരിക്കും, നമുക്ക് ചിലവ് കൂടുതലായിരിക്കും. പക്ഷേ ഇൻവേർട്ടറിൻ്റെ അതേ കംപ്രസർ മറ്റൊരു രീതിയിലാണ് വർക്ക് ചെയ്യുന്നത്. അതായത് അതിനെ ഫ്രീക്വൻസി ഇൻവേർട്ടർ എന്നാണ് പറയുന്നത്. അപ്പോൾ ഫ്രീക്വൻസി ഇൻവേർട്ടർ എന്ന് പറഞ്ഞാൽ ഒരു സർക്യൂട്ട് ഉപയോഗിച്ച് വീട്ടിൽ സപ്ലൈ ചെയ്യുന്ന 50 ഹെർട്സ് എ സിയുടെ ഫ്രീക്വൻസി അത് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്ത് കംപ്രസറിൻ്റെ സ്പീഡ് വ്യത്യാസപ്പെടുത്തുന്നു. ഉദാഹരണത്തിന് ഒരു സ്പ്ലിറ്റ് എ സി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ലോഡ് സെൻസ് ചെയ്തിട്ടാണ് ഇതിൻ്റെ RPM വ്യത്യാസപ്പെടുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ആ റൂമിലെ ടെമ്പറേച്ചർ കൂടുതലായിരിക്കും. അപ്പോൾ ടെമ്പറേച്ചർ കൂടുതലുള്ള സമയത്ത് ഈ കംപ്രസറിൻ്റെ സ്പീഡ് മാക്സിമം ആകുന്നു. നമുക്ക് ആവശ്യമുള്ള ടെമ്പറേച്ചർ ആയി കഴിയുമ്പോൾ RPM കുറയുകയും അതുകൂടാതെ എനർജി കൺസർവ് ചെയ്യുകയും ചെയ്യുന്നു. ഇപ്പോൾ ഇൻവേർട്ടർ കംപ്രസറുള്ള ഒരു എ സി സിസ്റ്റം അതിൻ്റെ കംപ്രസർ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ അത് ഒരിക്കലും നിൽക്കത്തില്ല, അതിൻ്റെ RPM കൺട്രോൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഒരു ഇൻവേർട്ടർ എ സി അതിൻ്റെ പവർ കൺസപ്ഷൻ കുറയ്ക്കുന്നത്. അപ്പോൾ ഇതിൽ എഫിഷ്യൻസി അതൊരു 5 സ്റ്റാർ റേറ്റിങ്ങിനെക്കാട്ടും കൂടുതലാണെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ സാധാരണയായിട്ട് സ്റ്റാർ റേറ്റിംഗ് കൊടുക്കുന്നത് എനർജി കൺസപ്ഷൻ അനുസരിച്ചാണ്. ഇപ്പോൾ 5 സ്റ്റാർ റേറ്റിങ്ങിൽ കൂടുതലുള്ളതുകൊണ്ട് ഇതിൻ്റെ എനർജി കൺസപ്ഷൻ വളരെ കുറവായിരിക്കും. ഇത്തരം എ സിയിലെല്ലാം ഉപയോഗിക്കുന്ന റെഫ്രിജറൻറ്റ് ഒന്നുകിൽ R410 എന്ന് പറയുന്ന റെഫ്രിജറൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ R32 എന്ന് പറയുന്ന റെഫ്രിജറൻ്റ് ആയിരിക്കും. ഈ രണ്ട് റെഫ്രിജറൻറ്റും ഹൈഡ്രോ കാർബണാണ്. അപ്പോൾ ഹൈഡ്രോ കാർബൺ റെഫ്രിജറൻറ്റുകൾ ഫ്ലെയിമബിളാണ്. അപ്പോൾ അവ ഹാൻഡിൽ ചെയ്യുമ്പോഴും ഗ്യാസ് ചാർജ് ചെയ്യുമ്പോഴും മറ്റും നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് മാത്രമേ യൂസ് ചെയ്യാവുള്ളൂ. അതുകൂടാതെ വേറൊരു പ്രത്യേകതയുള്ളത് ഈ ടൈപ്പ് എ സിയുടെ ചാർജിങ് സിസ്റ്റത്തിലുള്ള വ്യത്യാസമാണ്. അപ്പം നമ്മൾ ഈ ഒരു ഇൻവേർട്ടർ എ സിക്കകത്ത് ചാർജ് ചെയ്യുന്ന റെഫ്രിജറൻറ്റ് ഹൈഡ്രോ കാർബൺ ആയതുകൊണ്ട് ക്രോസ് കണ്ടാമിനേഷൻ വരാതിരിക്കാൻ വേണ്ടി അതിനുവേണ്ടി പ്രത്യേക തരത്തിലുള്ള ഗേജ് മാനിഫോൾഡും ഓസുകളുമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ ഇൻഡോർ ക്യാബിനറ്റ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ വയറിംഗ് കണക്ഷൻ കാണും. അപ്പോൾ അതിൽ ഈ N എന്ന് കൊടുത്തിരിക്കുന്ന ന്യൂട്രലാണ്, 1 എന്ന് പറയുന്നത് ഫേസ് ആണ്, 2 എന്ന് പറയുന്നത് ഔട്ട്ഡോറിലോട്ട് പോകുന്ന സിഗ്നലായിരിക്കും. അപ്പോൾ സാധാരണ ടൈപ്പ് സ്പ്ലിറ്റ് എ സിക്കകത്ത് ഔട്ട്ഡോറിലോട്ട് പോകുന്ന സിഗ്നൽ എന്ന് പറയുന്ന ഫേസ് ആണ്, അത് AC കറണ്ട് ആയിരിക്കും. പക്ഷേ ഇതിൽ വ്യത്യാസമുണ്ട്, അത് സിഗ്നൽ DC കറണ്ട് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ടെസ്റ്റർ വെച്ച് നോക്കി കഴിഞ്ഞാൽ അത് കണ്ടുപിടിക്കാൻ പ്രയാസമാണ്. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ കൊടുത്തിരിക്കുന്നതിൻ്റെ അകത്ത് ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ വൈറ്റ് വയറാണ് ഇൻപുട്ട്, അതായത് നമ്മൾ ഈ AC യൂണിറ്റിലേക്കുള്ള ഇൻപുട്ട് പവറാണ് ഈ വൈറ്റ് വയർ. അപ്പോൾ അതിൽ ഈ ബ്രൗൺ കളറിലുള്ളത് ഫേസ് ആയിരിക്കും, അത് 1 പറഞ്ഞ പോയിന്റിലേക്കാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. കൂടാതെ ബ്ലൂ എന്ന് പറയുന്നത് ന്യൂട്രലായിരിക്കും, അത് ന്യൂട്രലിലോട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഈ യെല്ലോ കളറിൽ കാണുന്ന ഈ 2 വയറുകളും എർത്താണ്. അപ്പോൾ എർത്ത് ഇതിൻ്റെ ബോഡിയുമായിട്ടും ഔട്ട്ഡോറിൻ്റെ ബോഡിയുമായിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ ഔട്ട്ഡോർ യൂണിറ്റിലോട്ട് പോകുന്ന സിഗ്നൽ എന്ന് പറയുന്നത് അത് ഈ ഗ്രീൻ വയറാണ്. അപ്പോൾ അത് 2ലേക്കാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മളിത് ഓപ്പൺ ചെയ്യുമ്പോഴേ നമുക്കിത് കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ PCBയും മറ്റു പാർട്ടുകളും എല്ലാം ഇതിൻ്റെ ഈ ക്യാബിനറ്റും കൂടി ഓപ്പൺ ചെയ്താലേ നമുക്ക് കാണാൻ സാധിക്കൂ. അപ്പം നമ്മളിത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഈ റിമോട്ട് ഇല്ലെങ്കിലും അത് അല്ലാതെ ഓൺ ചെയ്യാനുള്ള സ്വിച്ചാണ് ഈ ഓക്സ് എന്ന് കൊടുത്തിരിക്കുന്നത്. കൂടാതെ ഇതിൻ്റെ റിമോട്ടിൻ്റെ റിസീവർ IR റിസീവർ ഇതിന് താഴെ ഭാഗത്തായിട്ടായിരിക്കും വരിക. അപ്പോൾ അതിൻ്റെ റിസീവറും ആ ഡിസ്പ്ലേയുമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ 80%, 60% എന്ന് എഴുതിയിരിക്കുന്നത് അത് ഈ എക്കോ ഇൻവേർട്ടറിൻ്റെ 2 മോഡാണ് കൊടുത്തിരിക്കുന്നത്. അതും ഫംഗ്ഷൻ ഓണായി കഴിയുമ്പോൾ കാണിക്കുന്ന ഇൻഡിക്കേറ്റർ LED ആണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. അപ്പം സൈഡിലോട്ട് പോകണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് ആദ്യം കാണുന്നത് എയർ ഫിൽറ്ററാണ്. ഇപ്പോൾ സർവീസിൻ്റെ സമയത്ത് നമ്മൾ ഈ എയർ ഫിൽറ്റർ ഇതിൽ നിന്നും റിമൂവ് ചെയ്യണം. അപ്പം എയർ ഫിൽറ്റർ എടുക്കുമ്പോൾ അതിൽ കുറച്ച് ഡസ്റ്റ് പാർട്ടിക്കിൾസ് ഉണ്ടെങ്കിൽ അത് ഈ സിസ്റ്റത്തിൻ്റെ വർക്കിങ്ങിനെ നെഗറ്റീവായിട്ട് ബാധിക്കും. അപ്പോൾ സർവീസിൻ്റെ സമയത്ത് നമ്മളിത് ബ്ലോവർ കൊണ്ടോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും പാർട്ട് കൊണ്ട് ആദ്യം ക്ലീൻ ചെയ്തതിന് ശേഷം മൈൽഡ് സോപ്പ് സൊല്യൂഷൻ്റെ അകത്ത് ഇത് വൃത്തിയായിട്ട് കഴുകിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രമേ ഇത് തിരിച്ച് വയ്ക്കാവുള്ളൂ.
അപ്പോൾ ഇത് ഊരി കഴിയുമ്പോൾ ഇവിടെ കാണുന്നത് ഒരു തെർമിസ്റ്ററാണ്. ഈ തെർമിസ്റ്റർ അനുസരിച്ചാണ് ഈ AC യൂണിറ്റ് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ സാധാരണയായിട്ട് AC യൂണിറ്റിന് അത് 2 തെർമിസ്റ്റർ ഉണ്ടാവും. അതിൽ ഒന്നാമത്തെ തെർമിസ്റ്ററാണ് ഇത്. അപ്പോൾ ഇതിലെ ഇൻഡോർ എയർ തെർമിസ്റ്റർ എന്നാണ് പറയുന്നത്. അതായത് റിട്ടേൺ എയറിൻ്റെ ടെമ്പറേച്ചർ മെഷർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ തെർമിസ്റ്റർ ഇവിടെ വെച്ചിരിക്കുന്നത്. മറ്റൊരു തെർമിസ്റ്റർ പൈപ്പ് തെർമിസ്റ്ററാണ്. അത് നമുക്ക് കാണാൻ എളുപ്പമൊന്നും സാധിക്കില്ല, കാരണം ഈ ഇവാപ്പറേറ്ററിൻ്റെ സക്ഷൻ ലൈനിലാണ് വെച്ചിരിക്കുന്നത്. ആ തെർമിസ്റ്റർ ഈ ഇവാപ്പറേറ്റർ ഫ്രോസ്റ്റ് ആകുന്നത് തടയാൻ വേണ്ടിയാണ് ആ തെർമിസ്റ്റർ നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പം ഇത് റിട്ടേൺ എയറിൻ്റെ ടെമ്പറേച്ചർ മെഷർ ചെയ്യുന്ന തെർമിസ്റ്ററാണ്. കൂടാതെ എയർ ഫിൽറ്ററിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ അപ്പുറത്തെ സൈഡിലും മറ്റൊരു എയർ ഫിൽറ്റർ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ റിമൂവ് ചെയ്തതിന് ശേഷം ക്ലീൻ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഒരു കാരണവശാലും ഈ എയർ ഫിൽറ്റർ ഇല്ലാതെ ഇവാപ്പറേറ്റർ യൂണിറ്റ് റൺ ചെയ്യൽ, കാരണം ഇതിൽ ഫിൻസ് ഉണ്ടാകും. അപ്പോൾ ആ ഫിൻസിൻ്റെ ഇടയ്ക്ക് ഡസ്റ്റ് പാർട്ടിക്കിൾസ് കയറി അത് ബ്ലോക്ക് ആകുകയും ആ എയർ ഫ്ലോ ക്വാണ്ടിറ്റി അത് കുറയ്ക്കുകയും ചെയ്യുന്നതാണ്. അടുത്തതായിട്ട് നമ്മൾ ഇൻഡോർ യൂണിറ്റിൽ നിന്ന് എടുത്ത ഈ 2 എയർ ഫിൽറ്റർ ഒരു ബ്ലോവർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുകയാണ്. അപ്പോൾ ഇതിനെ സെൻട്രിഫ്യൂഗൽ ബ്ലോവർ എന്നാണ് പറയുന്നത്. അപ്പോൾ ആ എയറിൻ്റെ സക്ഷൻ ഇതിൻ്റെ ഈ ഭാഗത്തും എയറിൻ്റെ ഡിസ്ചാർജ് ഈ ഭാഗത്തും ആയിരിക്കും. ഇപ്പോൾ നമ്മൾ 2 എയർ ഫിൽറ്റർ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഓൺ ആക്കിയതിന് ശേഷം ഇതിൻ്റെ അകത്ത് ഡസ്റ്റ് പാർട്ടിക്കിൾസ് കളയേണ്ടതാണ്. അടുത്തതായിട്ട് നമുക്ക് ഈ സ്പ്ലിറ്റ് ACയുടെ ഔട്ട്ഡോർ യൂണിറ്റുമായിട്ട് കണക്ട് ചെയ്യുന്ന കണക്ഷൻസ് ശ്രദ്ധിക്കാം. ഇപ്പോൾ ഇവിടെ നമുക്ക് 3 ലൈൻ കാണാൻ പറ്റും. അപ്പോൾ അതിൽ ഒന്നാമത്തെ ലൈൻ സക്ഷൻ ലൈനാണ്. അപ്പോൾ ഔട്ട്ഡോർ യൂണിറ്റിൻ്റെ സക്ഷൻ സർവീസ് വാൽവിലേക്ക് കണക്ട് ചെയ്യുന്ന ഈ ലൈനാണ് സക്ഷൻ ലൈൻ. അപ്പോൾ അതിൻ്റെ നമ്മളൊരു ഇൻഡോർ യൂണിറ്റ് വാങ്ങിക്കുന്ന സമയത്ത് അതിൻ്റെ ഇൻഡോർ യൂണിറ്റിൻ്റെ സൈഡിലായിട്ട് ഒരു ഫ്ലെയർ നെറ്റ് ഉണ്ടാവും. അപ്പോൾ അത് സാധാരണയായിട്ട് ഒരു ഡമ്മി ക്യാപ്പ് വെച്ച് ടൈറ്റ് ചെയ്തിട്ടാവും ഉണ്ടാവുക. അപ്പോൾ ഇൻഡോർ യൂണിറ്റിൻ്റെ അകത്ത് അവർ മറ്റൊരു ഗ്യാസ് നിറച്ചിരിക്കും. അപ്പോൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് ഇത് തുറന്നാൽ ആ ഗ്യാസ് പർജ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ ലൈൻ കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ശരിക്കും ഒരു 1/2 ഇഞ്ചിൻ്റെ കോപ്പർ ട്യൂബാണ്. അപ്പോൾ അതിൻ്റെ താഴെയായിട്ട് കാണുന്ന ഈ ലൈനാണ് ലിക്വിഡ് ലൈൻ. അപ്പോൾ ലിക്വിഡ് ലൈനിൽ കൂടെയാണ് ഔട്ട്ഡോർ യൂണിറ്റിൽ നിന്ന് റെഫ്രിജറൻ്റ് ലിക്വിഡ് ഈ ഇൻഡോർ യൂണിറ്റിലേക്ക് വരുന്നത്. ഈ 3ാമത്തെ ലൈൻ കാണുന്നത് അതിനുള്ള ഇലക്ട്രിക്കൽ കണക്ഷൻസ് ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ള 3 ലൈനാണ് കാണുന്നത്. അപ്പോൾ ഈ കോപ്പർ ട്യൂബ് രണ്ടും നമ്മൾ ഇൻസുലേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനെ ഫോം റബ്ബർ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് അന്തരീക്ഷത്തിലെ എയർ കണ്ടൻസ് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇത് ഇൻസുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് ഒരു ഔട്ട്ഡോർ യൂണിറ്റിലേക്ക് കണക്ട് ചെയ്തിരിക്കുകയാണ്. ഇപ്പം എല്ലാ ഔട്ട്ഡോർ യൂണിറ്റിനകത്തും നമ്മൾ ഇതുപോലെ 2 സർവീസ് വാൽവ് ഉണ്ടാവും. ഇപ്പോൾ സാധാരണയായിട്ട് ചില ടൈപ്പ് ACകളിൽ മുകളിലായിട്ടായിരിക്കും അതിൻ്റെ സക്ഷൻ സർവീസ് വാൽവ്, ലിക്വിഡ് ലൈൻ സർവീസ് വാൽവ് താഴെയായിരിക്കും. പക്ഷേ ഇതിൻ്റെ നേരെ തിരിച്ചാണ്. അതിൻ്റെ സക്ഷൻ സർവീസ് വാൽവാണ് ഈ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വാൽവിൻ്റെ നട്ടാണിത്. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ വാൽവ് ക്ലോസ് ചെയ്യാനും ഓപ്പൺ ചെയ്യാനുമുള്ള സൗകര്യം ഉണ്ടാവും. അടുത്തതായിട്ട് നമുക്ക് ഈ യൂണിറ്റിൻ്റെ ഇലക്ട്രിക്കൽ സ്പെസിഫിക്കേഷൻസിനെ പറ്റി നോക്കാം. അപ്പോൾ ഇവിടെ വോൾട്ടേജ് എഴുതിയിട്ടുണ്ട് 230 വോൾട്ട് AC. ഫ്രീക്വൻസി അത് ഇൻപുട്ട് സപ്ലൈ 50 ഹെർട്സ് ആണ്. ഫേസ് സിംഗിൾ ഫേസ് ആണ്. ക്ലൈമറ്റ് ഡെസ്റ്റിനേഷൻ T1 ആണ്. അത് ഓരോ പ്രദേശത്തെയും കാലാവസ്ഥ അനുസരിച്ച് ഓരോ പ്രദേശത്തെയും ഓരോ ക്ലൈമറ്റ് സോണാക്കി തിരിച്ചിട്ടുണ്ട്. ആ സോണിൻ്റെ നമ്പറാണ് T1 എന്ന് പറയുന്നത്. ഇതിൽ മാക്സിമം ഇൻപുട്ട് പവർ ഇപ്പോൾ 2870 വാട്ട്സ് ആണ്. 12.5 ആംബിയർ. അത് ഇൻഡോർ യൂണിറ്റും ഔട്ട്ഡോർ യൂണിറ്റും വർക്ക് ചെയ്യുമ്പോൾ മൊത്തത്തിലെടുക്കുന്ന പവറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ കൂളിംഗ് കപ്പാസിറ്റി എഴുതിയിരിക്കുന്നത് 5.27 കിലോ വാട്ട് എന്നാണ്. അപ്പം സാധാരണയായിട്ട് 3.5 കിലോ വാട്ടാണ് ഒരു ടൺ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ 5.27നെ 3.5 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിയുമ്പോൾ ഏകദേശം 1.5 ആണ് കിട്ടുന്നത്. അപ്പം 1.5 ടണ്ണേജ് ആയിരിക്കും ഈ ACയുടെ കപ്പാസിറ്റി എന്ന് പറയുന്നത്. കൂടാതെ അതിൻ്റെ പവർ ഇൻപുട്ട് അത് 1440 വാട്ട്സ് എന്ന് എഴുതിയിട്ടുണ്ട്. റണ്ണിങ് കറണ്ട് എന്ന് പറയുന്നത് 7 ആംബിയർ ആണ്. അപ്പം ഈ റണ്ണിങ് കറണ്ട് എന്ന് പറയുന്നത് ഇത് കംപ്രസറിൻ്റെ ആംബിയറേജ് ആണ്. പിന്നെ മാക്സിമം ഓപ്പറേറ്റിംഗ് പ്രഷർ
അപ്പോൾ ഇതിനകത്ത് ഹൈ പ്രഷറും ലോ പ്രഷർ സൈഡിൻ്റെ പ്രഷർ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് 4.15 മെഗാ പാസ്കലിലാണ്, പാസ്കൽ എന്ന് പറഞ്ഞ യൂണിറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഗ്യാസ് ചെയ്യുന്ന സമയത്ത്, ചാർജ് ചെയ്യുന്ന സമയത്ത് ഈ പാസ്കലിനെ നമ്മൾ PSIയിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് വേണം നമ്മൾ ഗ്യാസ് ചാർജ് ചെയ്യാൻ വേണ്ടി. കൂടാതെ അതിൽ റെഫ്രിജറൻറ്റ് R410A ആണ്, 0.74 കിലോഗ്രാം ആണ്. അതായത് 740 ഗ്രാം റെഫ്രിജറൻ്റാണ് നമ്മളിതിൽ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ഈയിടയ്ക്ക് ഇറങ്ങുന്ന AC-കളെല്ലാം അതിൽ ഉപയോഗിക്കുന്ന റെഫ്രിജറൻറ്റ് R32 ആണ്. അപ്പം R32 കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മറ്റൊരു റെഫ്രിജറൻ്റാണ്. ഓക്കെ, ഈ കൊടുത്തിരിക്കുന്നത് ഈ ഔട്ട്ഡോർ യൂണിറ്റിൻ്റെ ഇലക്ട്രിക്കൽ കണക്ഷൻ ടെർമിനലാണ്. അപ്പോൾ അതിൽ ഇൻഡോറുമായിട്ട് കണക്ട് ചെയ്യാനുള്ള 3 ടെർമിനലാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ N എന്ന് പറയുന്ന ന്യൂട്രൽ പോയിൻ്റ് ആണ്, 1 എന്ന് പറയുന്നത് അത് ഫേസ് ആണ്, സിംഗിൾ ഫേസ് ആണ്. ഇത് നമ്മൾ ഇൻഡോർ കണക്ട് ചെയ്യുന്ന അതേ സപ്ലൈ തന്നെയാണ് ടാപ്പ് ചെയ്തിട്ട് ഔട്ട്ഡോറിലോട്ട് എടുക്കുന്നത്. അപ്പോൾ N എന്ന് പറയുന്നത് ന്യൂട്രലും 1 എന്ന് പറയുന്നത് ഫേസുമാണ്. ഇവിടെ 2 എന്ന് കൊടുത്തിരിക്കുന്നത് ഈ ഔട്ട്ഡോർ യൂണിറ്റിലേക്കുള്ള സിഗ്നലാണ്. അപ്പോൾ ആ സിഗ്നൽ വരുന്നത് ഇൻഡോർ യൂണിറ്റിൻ്റെ PCBയിൽ നിന്നാണ്. അപ്പോൾ ഇതൊരു DC സിഗ്നലാണ്. ഇപ്പോൾ DC സിഗ്നൽ ആയതിനാൽ നമുക്ക് ടെസ്റ്റർ വെച്ചിട്ട് അത് മെഷർ ചെയ്യാൻ പറ്റില്ല. അത് മൾട്ടിമീറ്ററോ അല്ലെങ്കിൽ ക്ലാം മീറ്ററോ അങ്ങനെ എന്തെങ്കിലുമുള്ള ഡിവൈസ് വെച്ചിട്ടേ നമുക്ക് ഇവിടെ സപ്ലൈ വരുന്നുണ്ടെന്ന് അറിയാൻ പറ്റത്തുള്ളൂ.